നമസ്കാരം, ക്രൈം ഓൺലൈനിലേക്ക് സ്വാഗതം. സംസ്ഥാനം കോവിഡ് മഹാമാരിയിലൂടെ കടന്നു പോകുമ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ പട്ടാഭിഷേകം ആഘോഷമാക്കാനുള്ള ഒരുക്കത്തിലാണ് സർക്കാർ. മരുന്നു വാങ്ങാൻ പോയ ഹൃദ്രോഗിയായ ഗൃഹനാഥിന്റെ ബൈക്ക് പിടിച്ചെടുത്തതും പൊരിവെയിലിൽ നടന്നു വീട്ടിലെത്തിയ ആ മനുഷ്യൻ കുഴഞ്ഞുവീണു മരിച്ചതും ദിവസങ്ങൾക്ക് മുൻപാണ് എന്നത് കേരളക്കര മറന്നിട്ടുണ്ടാവില്ല. വിവാഹത്തിനും മരണത്തിനും പോലും കോവിഡ് പ്രോട്ടോകോൾ വിലങ്ങുതടിയാവുമ്പോഴും ജനങ്ങൾ അതെല്ലാം സഹിക്കുന്നതും അനുസരിക്കുന്നതും നന്മയുള്ള പുതിയൊരു നാളെയെ സ്വപ്നം കണ്ടിട്ടാണ്. മുഖാവരണം മാറി പ്രിയപ്പെട്ടവരുടെ ചിരിക്കുന്ന മുഖം വീണ്ടും കാണണമെന്ന ആഗ്രഹം കൊണ്ടാണ്. ബന്ധങ്ങളുടെയും മനുഷ്യജീവന്റെയും വിലയറിയാവുന്നത് കൊണ്ടാണ്. അല്ലാതെ 6 മണി വാർത്തയിലെ പ്രഹസനം കൊണ്ട് പേടിച്ചിട്ടല്ല. എന്നാൽ ജനങ്ങളെ മുഴുവൻ മണിച്ചിത്തത്തായിട്ട് പൂട്ടി കേരള പോലീസിനെ മുഴുവൻ നടുറോഡിൽ കാവൽ നിർത്തിയിട്ട് ഒടുക്കം അധികാരത്തിലേറിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് 500 പേരടങ്ങുന്ന ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണ് തലസ്ഥാന നഗരി. കോവിഡ് മഹാമാരിയുടെ അതിവ്യാപനത്തിലും പിണറായി സർക്കാരിന്റെ പട്ടാഭിഷേക വാർത്ത ജനങ്ങളിൽ ഭിന്ന അഭിപ്രായങ്ങൾ ഉയർത്തുകയാണ്. വിവാഹവും മരണവും പോലും പ്രോട്ടോകോളിന്റെ പേരിൽ വിരലിലെണ്ണാവുന്നവർ മാത്രം പങ്കെടുക്കുന്ന ലളിതമായ ചടങ്ങുകളിൽ ഒതുങ്ങുമ്പോൾ ജനങ്ങളെ അതിനായി ആഹ്വാനം ചെയ്യുന്നവർ തന്നെ ആഘോഷ തിമിർപ്പിൽ ഈ മാനദണ്ഡങ്ങളെല്ലാം മറികടക്കുന്ന കാഴ്ച ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ് എന്നതിൽ തർക്കമില്ല. ജനങ്ങൾക്ക് മാതൃകയാവേണ്ട മുഖ്യമന്ത്രി തന്നെ IMA നിർദ്ദേശത്തെ പോലും വകവയ്ക്കാതെ സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ 500 പേരെ പങ്കെടുപ്പിക്കുമെന്ന് പറയുന്നത് വോട്ടു നൽകിയ പൊതുജനത്തിന്റെ വിശ്വാസത്തോടുള്ള വെല്ലുവിളിയാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നടക്കുന്നത് ജനങ്ങളുടെ മനസ്സിലാണെന്ന് പറയുന്ന സഖാവ് പിണറായി വിജയൻ അതേസമയം തന്നെ 20-ാം തീയതി വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30 തിരുവനന്തപുരത്തെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ച് 500 പേരുടെ സാന്നിധ്യത്തിൽ നടത്താനിരിക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിനെക്കുറിച്ച് വാചാലനാവുകയും കോവിഡ് മാനദണ്ഡങ്ങളെല്ലാം സാമൂഹിക അകലവുമെല്ലാം കാറ്റിൽ പറത്തി 20-ൽ അധികം സഖാക്കന്മാരെ കൂട്ടം കൂടി കേക്ക് മുറിച്ചത് വിജയാഘോഷം നടത്തുകയും ചെയ്യുന്നു. സെൻട്രൽ സ്റ്റേഡിയത്തെ എന്നു മുതലാണ് ജനങ്ങളുടെ മനസ്സ് എന്ന് വിശേഷിപ്പിക്കാൻ തുടങ്ങിയത് എന്നറിയില്ല. കഴിഞ്ഞ 5 വർഷത്തെ ഭരണം കണ്ടിട്ടും മാപ്പ് നൽകി ഇത്തവണയും അവസരം കൊടുത്ത മലയാളികളുടെ ആ വലിയ മനസ്സിന് സെൻട്രൽ സ്റ്റേഡിയത്തെക്കാളൊക്കെ വലിപ്പമുണ്ട് സഖാവേ. എന്തായാലും കേക്ക് മുറിയിലും ആഘോഷത്തിലുമെല്ലാം മുൻപന്തിയിൽ മകനെ കാണാതെ മരണം കാത്ത് രോഗശൈലിയിൽ അവശനായി കിടക്കുന്ന കോടിയേരി ബാലകൃഷ്ണൻ സഖാവാണ് എന്നതാണ് ഏറ്റവും രസകരം. ഇതിനെല്ലാം ഒടുവിൽ 6 മണി വാർത്തയിൽ വന്നിരുന്ന് വീട്ടിലിരിക്കാൻ ഉപദേശവും വാക്കും പ്രവൃത്തിയും തമ്മിൽ അജവും ഗജവും പോലെ ഇരട്ടച്ചങ്കൻ എന്ന വിളിപ്പേരും ഓട്ടച്ചങ്കൻ എന്ന തീരുമാനങ്ങളും. പൊതുജനങ്ങളുടെ കാര്യം വരുമ്പോൾ 20 എന്നത് തന്നെ വലിയ സംഖ്യയാണ്. എന്നാൽ നേതാക്കന്മാരുടെ ഇത്തരം തോന്നിയാസങ്ങൾ ചോദ്യം ചെയ്താൽ മനസ്സിലാവും 500 എന്നത് ഒരു വലിയ സംഖ്യയല്ല എന്ന്. ഫലത്തിൽ 20-നേക്കാൾ ചെറിയ സംഖ്യയാണ് 500 എന്ന് സാരം. എന്താ വീണ്ടും കൺഫ്യൂഷനായോ? എന്തായാലും നമ്മുടെ സർക്കാരിന് തെറ്റുപറ്റാൻ സാധ്യതയില്ല. തെറ്റ് നമ്മുടെ ചാക്കോ മാഷിൻ്റെതാവും. ഭൂലോകത്തിൻ്റെ സ്പന്ദനം കണക്കിലാണെന്ന് പറഞ്ഞ നമ്മുടെ ആടുതോമയുടെ സ്വന്തം പിതാശ്രീയുടെ. അല്ലാതെ പാവം പിണറായി സഖാവിനെ കുറ്റം പറഞ്ഞാൽ നമ്മുടെ ന്യായീകരണ തൊഴിലാളികൾ സഹിച്ചെന്ന് വരില്ല. 50,000 പേർക്ക് ഇരിക്കാവുന്ന സ്റ്റേഡിയത്തിൽ 500 ആളുകൾ അകലം പാലിച്ചുകൊണ്ട് ഇരുന്ന് ചടങ്ങ് നടത്തിയാൽ എന്ത് സംഭവിക്കാൻ എന്ന് ചോദിക്കുന്നവരോട് പറയാൻ ഒരേ ഒരു മറുചോദ്യം മാത്രം, ഈ ചടങ്ങ് വിർച്വലായി നടത്തിയാൽ എന്താണ് കുഴപ്പം? സത്യപ്രതിജ്ഞ ഇപ്പോൾ ആഘോഷ തിമിർപ്പോടെ നടത്താനാവില്ലെന്ന് പറയുന്ന മുഖ്യമന്ത്രി, എന്നാൽ 3 കോടി ജനങ്ങളുടെ ഭാഗധേയം നിർണയിക്കുന്ന സർക്കാരിന്റെ പ്രാരംഭ ചടങ്ങിൽ 500 പേർ എന്നത് വലിയ സംഖ്യയല്ലെന്നും പറയുന്നു. 140 നിയമസഭാ സാമാജികരുണ്ട്, 29 MPമാരുണ്ട്. ജനാധിപത്യത്തിന്റെ അടിത്തൂണുകളായ നിയമസഭയെയും ജുഡീഷ്യറിയെയും എക്സിക്യൂട്ടീവിനെയും മാധ്യമങ്ങളെയും ഒഴിവാക്കാനാകില്ല. ന്യായാധിപരെയും ഉദ്യോഗസ്ഥരെയും ക്ഷണിക്കണം. അസാധാരണ സാഹചര്യത്തിൽ അസാധാരണ നടപടി എന്ന നിലയിലാണ് എണ്ണം കുറച്ചത് എന്ന വിശദീകരണവും. അസാധാരണ സന്ദർഭങ്ങളിൽ അസാധാരണ തീരുമാനങ്ങൾ എടുക്കേണ്ടതായി വരുമെന്ന് പറയുന്ന പിണറായി വിജയൻ ഈ വിഷയത്തിൽ കാണുന്ന അസാധാരണത്വം എന്താണ്? ജനങ്ങൾ സാധാരണക്കാരും നിങ്ങൾ നേതാക്കന്മാർ അസാധാരണരും അമാനുഷികരുമാണ് എന്നാണോ? എന്തായാലും പിണറായിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിനെതിരെ ഹൈക്കോടതിയിൽ പരാതി എത്തിക്കഴിഞ്ഞു. ഡെമോക്രാറ്റിക് പാർട്ടി സംസ്ഥാന അധ്യക്ഷനും അഭിഭാഷകനുമായ അനിൽ തോമസാണ് ഹൈക്കോടതിയിൽ പരാതി നൽകിയിരിക്കുന്നത്. ട്രിപ്പിൾ ലോക്ക്ഡൌൺ നിലനിൽക്കവേ ഇത്രയും പേരെ പങ്കെടുക്കുന്നു
സംഘടിപ്പിച്ച് ചടങ്ങ് നടത്തുന്നത് നിയമലംഘനമാണെന്ന് പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. ചടങ്ങിൽ പങ്കെടുക്കുന്നവർ 48 മണിക്കൂറിനുള്ളിൽ നടത്തിയ കോവിഡ് പരിശോധനയിൽ നെഗറ്റീവ് ആയവരോ അല്ലെങ്കിൽ 2 ഡോസ് വാക്സിനും സ്വീകരിച്ചവരോ ആയിരിക്കണം എന്നതാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിന് പങ്കെടുക്കുന്നവർക്ക് നൽകിയ ഏക മാനദണ്ഡം. അങ്ങനെയെങ്കിൽ പൊതുജനങ്ങളുടെ വിവാഹ മരണ ഇതര പരിപാടികളും ഇത്തരത്തിൽ ആകുന്നതിൽ തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ ജനങ്ങളെ കുറ്റം പറയാനാകുമോ? അതോ നാടിനെ വിറപ്പിച്ച കൊറോണ വൈറസിനും പിണറായി വിജയന്റെ കടക്കുപുറത്ത് രാഷ്ട്രീയത്തെ പേടിയാണ് എന്നാണോ? കൊറോണ ചികിത്സ കഴിഞ്ഞ് ആശുപത്രി വിടുമ്പോൾ കൊറോണ പോസിറ്റീവായ ഭാര്യയ്ക്കൊപ്പം കാറിൽ പോയ പിണറായി, മകളുടെ കല്യാണത്തിന് സാമൂഹിക അകലം പാലിക്കാതെ മാസ്ക് പോലും ധരിക്കാത്ത പിണറായി, ഇപ്പോൾ 500-ൽ കൂടുതൽ ആളുകളെ വെച്ച് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്തുന്ന പിണറായി, അങ്ങനെ എല്ലാ പ്രോട്ടോകോളും ലംഘിക്കുന്ന മുഖ്യമന്ത്രിയാണ് സാധാരണക്കാരോടും വീടിനുള്ളിൽ മാസ്ക് ധരിക്കണമെന്ന് പ്രസംഗിക്കുന്നതും. കൊറോണ വൈറസിന് പ്രവേശനമില്ല എന്ന ബോർഡ് കൂടി ചടങ്ങിൽ വയ്ക്കാൻ മറക്കണ്ട പിണറായി, കൂടെ ഒരു ഇന്നോവ കാറും 51 വെട്ടും. ഇതെല്ലാം കണ്ടിട്ടിനി കൊറോണയ്ക്ക് പനി പിടിക്കാതിരുന്നാൽ മതി. അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.